5 സ്റ്റാർ റിസോർട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിൽ എന്താണ് ഇതൊരു 500 ഏക്കറുള്ള ഒരു ദ്വീപാണ്. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ, അതായത് നമ്മുടെ ഒരു നാട്ടുപ്രദേശം പോലെ തന്നെയാണ് ഇതൊരു, പക്ഷേ ഒരു ദ്വീപാണ്, ഒരു 500 ഏക്കറുള്ള ദ്വീപാണ്. ഇവിടെ നെൽകൃഷിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് താഴെയാണ് ഇവിടുത്തെ കൃഷി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. അവിടെ 6 മാസം നെൽകൃഷിയും 6 മാസം അതേ സ്ഥലത്ത് തന്നെ മീൻ കൃഷിയുമാണ് ചെയ്യുന്നത്. ഇതൊക്കെ എൻ്റെ അറിവുകളല്ല, ഇതൊക്കെ ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഞങ്ങൾ ചൂസ് ചെയ്യുന്നത്. കാരണം ഞങ്ങളില്ല എങ്കിൽ സാധാ ഒരു KSRTC ബസ്സിൽ പോകുന്ന പോലെ പോകേണ്ടി വന്നേനെ. ഇത് അങ്ങനെയല്ല, KSRTC ബസ് ഓക്കെ അങ്ങനെ ഒരു വൈബാണ് എങ്കിലും, ഈ ഒരു വൈബാണ് തരുന്നതെങ്കിലും നമുക്കൊരു ഒന്നും മനസ്സിലാവത്തില്ല. ഇതൊരു ദ്വീപാണെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും. ഞാൻ ഒരിക്കലും നമുക്ക് നോക്കി